Hi friends, welcome to my YouTube channel Anina's Dream World. Today we are going to discuss the interesting history of 1752. Do you know which calendar we are using in our daily life? Yes, the Gregorian calendar. 1752 was a leap year starting on Saturday of the Gregorian calendar and starting on Wednesday of the Julian calendar. The Gregorian calendar is the calendar used in most of the world. It is named after Pope Gregory XIII, who introduced it in October 1582. അപ്പോൾ നമുക്ക് ഗ്രിഗോറിയൻ കലണ്ടറിന്റെ ഹിസ്റ്ററി ഒന്ന് പരിശോധിക്കാം. ഇംഗ്ലണ്ട് നഗരം, 1752 സെപ്റ്റംബർ 2 തീയതി. രാത്രിയുടെ വിശ്രമം കഴിഞ്ഞ് 11 ദിവസങ്ങൾ കഴിഞ്ഞ് സെപ്റ്റംബർ 14 തീയതിയാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ആ ഇടയ്ക്കുള്ള 11 ദിവസങ്ങൾ എവിടെ പോയി? അതറിയാൻ എല്ലാവർക്കും ആകാംക്ഷയില്ലേ? ജൂലിയസ് സീസർ ആയിരുന്നു റോമൻ സാമ്രാജ്യത്തിലെ ഏറ്റവും വലിയ ചക്രവർത്തി. ജൂലിയസ് കലണ്ടർ രൂപീകരിച്ചത് അദ്ദേഹമായിരുന്നു. ഇതിന് ഒരുപാട് ഡിഫക്റ്റുകളുണ്ടായിരുന്നു. 365 ദിവസങ്ങളുള്ള ഈ കലണ്ടറിൽ 5 മണിക്കൂറും 48 മിനിറ്റും 46 സെക്കൻഡും കുറവായിരുന്നു. ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി ഓരോരോ 4 വർഷം കൂടുമ്പോഴും കലണ്ടറിൽ 1 ദിവസം എക്സ്ട്രാ ആഡ് ചെയ്യുമായിരുന്നു. A leap year every 4 years adds an extra day to February, making it 29 days long. അപ്പോൾ 4 വർഷം കൂടുമ്പോൾ 29 days ഫെബ്രുവരിയിൽ വന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും മനസ്സിലായോ? എന്നിട്ടും ഇതിന് കൃത്യത ഒന്നും വന്നില്ല. പിന്നീട് 11 മിനിറ്റും 14 സെക്കൻഡും കൂടുതലായി വന്നു. ഈ ക്രമത്തിൽ 16-ാം നൂറ്റാണ്ടിൽ എത്തിയപ്പോൾ 10 ദിവസമാണ് കണക്കിൽപ്പെടാതെ കൂടുതലായി വന്നത്. ഇത് കണ്ട് ഗ്രിഗറി 2-ാമൻ മാർപ്പാപ്പ 1582 ജൂലിയസ് സീസർ ഉണ്ടാക്കിയ കലണ്ടറിൽ നിന്നും 10 ദിവസം കുറച്ച് പുതിയൊരു കലണ്ടർ രൂപീകരിച്ചു. ദാറ്റ് ഈസ് അവർ ഗ്രിഗോറിയൻ കലണ്ടർ. ആഫ്റ്റർ 1752 സെപ്റ്റംബർ 2 ജൂലിയസ് കലണ്ടർ വാസ് ബാൻഡ് ആൻഡ് ഗ്രിഗോറിയൻ കലണ്ടർ ബിക്കംസ് പോപ്പുലർ. സെപ്റ്റംബർ 2 ഈ നിയമം കൊണ്ടുവരാനുള്ള കാരണം എന്താണെന്നറിയാമോ? ജൂലിയസ് സീസറിന്റെ ഭരണകാലഘട്ടത്തിന്റെ ഏറ്റവും അവസാനത്തെ ദിവസമായിരുന്നു സെപ്റ്റംബർ 2. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കലണ്ടറിന്റെ ഹിസ്റ്ററി മനസ്സിലായോ? ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വേറൊരു ദിവസം വരുന്നതായിരിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് അടുത്തുള്ള ബെൽ ഐക്കണിലൂടെ ക്ലിക്ക് ചെയ്യുക.